പറഞ്ഞ് ഇവർ നമ്മളെ കുത്തി കളക്കണമല്ല. ദൈവം ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ പേരിൽ നീ ഒരു 100 ജപമാല ചെല്ലാനുള്ള വകുപ്പുണ്ടായാൽ ആ ജപമാല കൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്ന വേറെ ചില മേഖലകളുണ്ട്. പരിശുദ്ധാത്മാവ് നിനക്കുണ്ടെങ്കിൽ മാത്രമേ അത് നിനക്ക് വിവേചിച്ച് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ കുറവുകൊണ്ടാണ് നമ്മൾ എല്ലാ വാക്കത്തേക്കും പോയി വട്ടം പിടിച്ച് ചോരയും ഒലിപ്പിച്ച് നടക്കേണ്ട കാരണം എന്ന് വെച്ചാൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് അതിന് സമാധാനം ഉണ്ടാക്കിയിട്ടേ നമ്മൾ അടങ്ങത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നോൻപ് കാലമാകുമ്പോൾ അടങ്ങുക, ശാന്തമാകുമെന്ന് നമ്മുടെ കടലിനോട് നമ്മൾ പറയണം. ദൈവം പറയാൻ കാത്തിരിക്കരുത്. കർത്താവ് കടലിനെ കണ്ടപ്പോൾ അടങ്ങുക, ശാന്തമാകുക. ഇപ്പം നമുക്കിതുപോലെ മറ്റുള്ളവരോടുള്ള തള്ളിച്ചകളുണ്ടാകും. അവിടെ കഴുത്തേക്ക് കയറണം, അവർക്കൊരു പണി കൊടുക്കണം, പാര വെക്കണം, സൂചി വെക്കണം എന്നൊക്കെ പറയുന്ന നമ്മുടെ ഒരു കടലുണ്ട്. ഈ നമ്മുടെ കടലിനോട് നമ്മൾ പറയണം അടങ്ങുക, ശാന്തമാവുക. മർക്കോസ് 4:39 നമ്മുടെ കടലിനോട് നമ്മൾ പറയുന്നു അടങ്ങുക, ശാന്തമാവുക, കർത്താവിന് സമയം കൊടുക്കുക. കാര്യം മറ്റവൻ സമയം കൊടുത്തില്ല. അവൻ്റെ ചെറിയ കടക്കാരനെ കണ്ടപ്പോൾ അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കി കളഞ്ഞു. അവസാനം എന്താ പറ്റിയത്? മറ്റുള്ളവർക്ക് നമ്മൾ സമയം കൊടുത്തില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സമയം കിട്ടത്തില്ല. മറ്റുള്ളവർക്ക് നമ്മൾ സമയം കൊടുക്കണം. ഇപ്പം നമുക്ക് പാര വെക്കണം, സൂചി വെക്കണം, പ്രധാന മദ്യപാനം, മക്കളുടെ തോന്നിവാസമാണെങ്കിൽ അവർക്ക് നമ്മുടെ പ്രാർത്ഥനക്കാലം അവർക്ക് അനുവദിക്കുന്ന സമയമാണ്. അവർക്ക് സമയം. ഇപ്പം ഈ കടക്കാരൻ കണ്ടില്ലേ എന്താ ചെയ്യണത്? അവൻ്റെ കീഴ് 100 ദിനാറ കൊടുക്കാണ്ട് അവന് സമയം കൊടുത്തില്ല. അവനെ കടുത്ത് പിടിച്ച് ഞെരിച്ച് കളഞ്ഞ്. അതറിഞ്ഞ യജമാനൻ ഇവരെ പിടിച്ച് ഇവരെ ജയിലിലിടും. അവനെയും സമയം കിട്ടിയില്ല. നമ്മൾ മറ്റുള്ളവർക്ക് സമയം കൊടുത്താൽ നമുക്ക് ദൈവം നമുക്ക് സമയം തരും. അതെപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. അതെല്ലാം അവരിങ്ങനെ നന്നായിട്ട് വരും, എല്ലാം ശരിയായിട്ട് വരും എന്നുള്ള. ഇപ്പം മരുമകളാണ്. അച്ഛൻ അവൾ മുറിയിടത്ത് കയറി ഇരിക്കണമെന്നല്ലാതെ ഒരു പുറത്തിറങ്ങത്തിൽ ചമ്മന്തി അരക്കത്തില്ല അവൾ. ഞാൻ പറഞ്ഞു നിങ്ങൾ അവർക്ക് സമയം കൊടുക്കുക, പ്രാർത്ഥിച്ച്. നിങ്ങൾക്ക് ആരോഗ്യമില്ലേ നിങ്ങൾ ചെയ്യും. അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാര്യം അവളെക്കുറിച്ചുള്ള തീരുമാനം എന്താണെന്ന് നമുക്ക് കർത്താവ് വെളിപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. വരട്ടെ. ചിലപ്പോൾ അവളുടെ തലക്കയറിയിരിക്കണം. അവളിങ്ങനെ ചമ്മന്തി അരക്കാനോ അല്ലെങ്കിൽ തീക്കലോ വല്ല ഗ്യാസിലൊക്കെ വരുമ്പോൾ അവളുടെ കൈയെ വല്ല ചൂടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവളിങ്ങനെ വളരെ സിനിമ നടിയെപ്പോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. ആളെ കൈയൊക്കെ വെച്ചുകൊണ്ടിരിക്കണം. പറ്റുമെങ്കിൽ രാത്രി കിടക്കണത് തന്നെ കൈ കുറയാൻ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ കിടക്കണ പാവത്തിൻ്റെ ഈ സമയത്ത് തലയിലിങ്ങനെ കയറിയിരിക്കുകയും ഈ സാധനം ഇത് ഇറങ്ങാൻ കുറച്ച് സമയം എടുക്കും. നിങ്ങളവിടെ കിടന്നുകൊണ്ട് വേറെ കസരത്ത് കാണിച്ചിട്ട് കാര്യമില്ല. പാവപ്പെട്ടവർ 5 കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടെന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അതാണ് സമയം അനുവദിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. ഒരാളെ നമ്മൾ എഴുതി തള്ളുന്ന മുമ്പ് കുറേ സമയം അനുവദിക്കണം. ആ കഥയിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത് അതാണ്. ആ ഇളച്ച് കിട്ടിയ ആൾ താഴെ വന്നപ്പോൾ 100 ദിനാറം ഉള്ളവന് സമയം കൊടുത്തില്ല. അവനെ കഴുത്ത് പിടിച്ച് കണ്ടിച്ച് ഉടനെ കയറി ആരുടെയും കഴുത്ത് കണ്ടിക്കാൻ നിൽക്കേണ്ടതെന്നാണ് ബൈബിൾ പറയുന്നത്. ആരും മരുമകളായാലും നിനക്ക് മനസ്സിലാകാത്ത അമ്മായിയമ്മയായാലും അയൽവാസി ആയാലും ആരുടെയും കഴുത്ത് കണ്ടിക്കാൻ പോകണ്ട. ഒന്ന് അടങ്ങുക, ശാന്തമാകുക എന്ന് നമ്മുടെ കടലിനോട് പറയുക. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി മൗനമായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി ഉടമ്പടി നിങ്ങൾ വെച്ചിരിക്കുന്ന വിഷയങ്ങളുടെയും തീർപ്പുണ്ടാകാൻ കർത്താവെ എന്നെ സാക്ഷിയാക്കി മാറ്റണമെന്ന് മൗനം പ്രാർത്ഥിക്കുക. കർത്താവെ എന്നെ സാക്ഷിയാക്കി മാറ്റണമെന്ന് മൗനം പ്രാർത്ഥിക്കുക. ഈശോയെ, ഈ നിമിഷം ഞങ്ങൾ മൗനമായി സമർപ്പിച്ച പ്രാർത്ഥനയുടെ മേലെല്ലാം, പ്രത്യേകിച്ച് ആശുപത്രികളിൽ രോഗികളായി കിടക്കുന്നവരും അപകടപ്പെട്ട് അപകടം പിണഞ്ഞതിൻ്റെ പേരിൽ രക്തം കട്ടപിടിക്കാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ കർത്താവ് ഇപ്പോഴും കാണിച്ചു തരുന്നുണ്ട്. കർത്താവ് അവരെ സൗഖ്യപ്പെടുത്തുന്നുണ്ട്. മുട്ടുമേൽ താഴേക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ കയറിയിരിക്കുന്നവരെയും അവരുടെ
മൃതപ്രായമായ രീതിയിൽ മാംസങ്ങൾ പുറത്ത് കാണുകയും ചെയ്യുന്നവരെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവരും ബ്രസ്റ്റിന് ശ്വാസകോശങ്ങൾക്ക് അസ്വസ്ഥമുള്ളവരെല്ലാം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആരോഗ്യത്തെ കർത്താവിനെ ഏൽപ്പിക്കുക. അത് സൗഖ്യത്തിൻ്റെതാണ്. അതുപോലെ തന്നെ പുരുഷന്മാരെ ജനനേന്ദ്രിയങ്ങൾക്ക് പകർച്ച രോഗമുള്ളവർ, ക്യാൻസർ ഉള്ളവർ, പോസ്ട്രേറ്റ് ക്യാൻസർ ഉള്ളവർ ഒക്കെ കർത്താവ് സ്പർശിക്കുന്ന ഒരു സന്ദേശമുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കുക. മുഴകൾ വന്നിട്ട് ഞരമ്പിനെ അകത്ത്, ശരീരത്തിനകത്ത് മുഴകൾ പൊങ്ങിയിട്ട് ഞരമ്പിനെ ഞെരിക്കുന്നവരെ കാണിക്കുന്നുണ്ട്. കർത്താവ് അവിടെ സ്പർശിക്കുന്നുണ്ട്. അവർക്ക് സൗഖ്യം ലഭിക്കും. ആരാധന, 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 സ്തുതിയും പോഴ്ചയുണ്ടാകും. ആരാധന, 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 ആരാധന. നടുവെല്ലുകാരെ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ ഉത്തലും പുകച്ചിലും പിൻകഴുത്ത് താഴേക്ക് മുതുക് മുഴുവനും ഇങ്ങനെ കത്തിപ്പിടിക്കണ പോലെയൊക്കെയുള്ള വേദനയുള്ളവരെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ശരീരത്തിലിങ്ങനെ കൊളുത്ത് വരുന്നവർ, അതെന്ത് രോഗമാണെന്ന് അറിയാൻ പാടില്ല, വല്ലാത്ത വേദനയായിരിക്കും, മാറത്തില്ല. അങ്ങനെ അപ്പോൾ നമ്മൾ കൈവച്ചിട്ട് ഏങ്ങി ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയുള്ള രോഗത്തെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ശരീരഭാഗങ്ങളിങ്ങനെ പൊന്തി വരുന്ന പോലുള്ള അസുഖങ്ങൾ, ഉപ്പുകുറ്റിയും പാദവും തമ്മിലുള്ള കണക്ഷനിൽ ഇടർച്ച വരുന്നവരുണ്ട്, ഇടറിപ്പോകുന്ന പോലെ കാണുന്നവർ, പാദം നടക്കുമ്പോൾ തിരിഞ്ഞു പോകും. വ്യക്തികളെ കർത്താവ് സ്പർശിക്കുന്നു. കർത്താവ് കുറേ നമ്പേഴ്സ് കാണിക്കുന്നുണ്ട്. എല്ലാം ഞാനത് പറയണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പേഴ്സ് എല്ലാം പ്രത്യേകമായ ഡേറ്റുകളാണ്. അല്ലെ പ്രത്യേകിച്ച് പെട്ടെന്ന് ഓർക്കുന്നത് 10 ഉണ്ട്, 18 ഉണ്ട്, 2 ഉണ്ട്, 4 ഉണ്ട്, 7 ഉണ്ട്. ഈ ഡേറ്റുകളെല്ലാം പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട ഡേറ്റുകളാണ്. ബ്ലെസ്സിങ്സ് വാങ്ങിക്കുക. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്നു. ഇരുകരങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. ഉടമ്പടിയിൽ നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ, ഉടമ്പടി പുതുക്കി പ്രാർത്ഥിക്കുന്നവർ, നീല ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചിട്ടുള്ളവർ, വെള്ള ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചിട്ടുള്ളവർ, അവരുടെ നിയോഗങ്ങൾ, ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് പ്രാർത്ഥിക്കുന്നവർ, അമ്മയ്ക്കൊരു മുറി, എൻ്റെ സ്വന്തം പ്രാർത്ഥനാമുറി പ്രോജക്റ്റിലേക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നാമനിർത്തി കൊടുത്തിട്ടുള്ളവർ, അവരെല്ലാം പ്രവർത്തിക്കുകയാണ്. കർത്താവേ, കൃപാസന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും നിയോഗങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ അത് തുടരണമെന്ന് സ്പർശിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയെ നിറയണമേ. കൃപാസനം പ്രത്യക്ഷീകരണം, പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭയ്ക്കെടുക്കുന്നതിന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കൃപാസനത്തിൻ്റെ സ്ഥാപകൻ ഇറക്ക ജോസഫത്തിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ചൈതന്യം ഒഴുകട്ടെ. ഈശോയെ, കൃപാസന നിർമ്മാണ പ്രവർത്തനങ്ങളെ അങ്ങ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ അഭിഷേകം ചൊരിയട്ടെ. അനുദിന ശുശ്രൂഷകളെ അഭിഷേകം ചെയ്യട്ടെ. തത്സമയ നിയോഗങ്ങളെ ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുന്നവര് കർത്താവേ അഭിഷേകം ചൊരിയട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. അതിനെ കണ്ട് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള മക്കള് അഭിഷേകം ചൊരിയട്ടെ. ഈശോയെ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ശിരസ് നമിച്ച് ഈശോയെ ഈശോയെ സ്പർശിച്ച് സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധന
സ്തുതിയും ഈശോയെ ആരാധന, പുകഴ്ചയും ഈശോയെ ആരാധന, ഈശോയെ ആരാധന. അമ്മേ, പരിശുദ്ധമേ മാതാവേ, പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആവേ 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 മരിയ, ആവേ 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 മരിയ. കൃപാസനത്തിൽ എല്ലാ ദിവസവും ഉടമ്പടിയുണ്ട്. എല്ലാ ദിവസവും ഉടമ്പടിയുണ്ട്. ഉടമ്പടി പുതുക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഉള്ള ദിവസങ്ങളിൽ, അച്ഛനിവിടെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ അച്ഛൻ ആൾക്കാരെ കാണുകയും ചെയ്യുന്നുണ്ട്. രോഗികളെ കാണും, അതുപോലെ തന്നെ ക്യാൻസർ രോഗികളെ കാണും, ഷുഗർ, അതുപോലെ തന്നെ കരട് രോഗികളെ കാണും, അത് കണ്ട് പ്രാർത്ഥിക്കും. പിന്നെ ശ്വാസകോശ രോഗികളെ അല്ലെങ്കിൽ അതിൻ്റെ ഹൃദയ രോഗികളെ കാണും. അപ്പം അങ്ങനെയുള്ള പിന്നെ പ്രഗ്നൻസി കുഴപ്പമുള്ളവരെ കാണാം. കുട്ടി വളരുന്നില്ലെന്നൊക്കെ പറയുന്നില്ലേ, ഡോക്ടർ എടുത്തു കളയാൻ പറഞ്ഞിട്ടുള്ളവർ, അവർക്ക് കുട്ടി ഓട്ടിസം ഉണ്ടാകും അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രോം ഉണ്ടാകും എന്നൊക്കെ പറയുന്ന പ്രഗ്നൻസി, ട്രബിൾ പ്രഗ്നൻസി, അങ്ങനെയുള്ളവരൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതാത് മാസം, ഇപ്പോൾ മാർച്ച് മാസമാണ്, OIT, IELTS, MOH, HAD, B1, B2, RN പരീക്ഷകളൊക്കെ ഉള്ളവർ, വേറെയും കുറേ പരീക്ഷകളുണ്ട്. അങ്ങനെയുള്ള പരീക്ഷകൾ, പക്ഷേ എല്ലാത്തിൻ്റെ കറക്റ്റ് ഡേറ്റുള്ള ഇത് വേണം നിങ്ങളുടെ കയ്യിൽ. വെറുതെ പരീക്ഷ എന്ന് പറഞ്ഞാൽ കാണത്തില്ല. അവിടെ ഓഫീസിൽ കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കൊടുക്കണം. ഡേറ്റ് മൊബൈലിൽ കാണിച്ചാലും മതി, കാണിക്കണം. നിങ്ങൾ ഉടമ്പടി എടുത്ത് എൻ്റെ പേപ്പർ കാണിക്കണം. പിന്നെ നീല ഉടമ്പടി എടുക്കുന്നവർക്ക് സന്ദേശം മെസ്സേജിൽ എടുക്കും, കൗൺസിലിംഗ് നടക്കും. നീല ഉടമ്പടി എടുത്തു കഴിഞ്ഞ്, നീല ഉടമ്പടി എന്ന് പറയുമ്പോൾ അവർ ഉടമ്പടി പുതുക്കി സാക്ഷിയൊക്കെ പറഞ്ഞ് പച്ച മാറ്റി നീലയാക്കി. അതങ്ങനെ കുറേ ആൾക്കാരുണ്ട്. മിക്കവാറും ഇന്ന് ഈ മാസം കൊണ്ട് ചിലപ്പോൾ അവർ തീർന്നേക്കും. അപ്പോൾ പിന്നീട് പച്ച എടുക്കാൻ തുടങ്ങും. പച്ച ഉടമ്പടി എന്ന് വെച്ചാൽ ഉടമ്പടി 4 പുതുക്കിയവരിൽ സാക്ഷ്യം പറഞ്ഞവരൊക്കെ എടുക്കും. അപ്പോൾ സാക്ഷ്യം പ്രധാനപ്പെട്ട വിഷയമാണ്, പുതുക്കലും പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പം നിങ്ങൾ ഈ സാക്ഷ്യം നിങ്ങൾക്ക് ഇല്ലാത്തതിൻ്റെ കാര്യം, നിങ്ങൾ സാക്ഷ്യം നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ്. കർത്താവേ, എന്നൊരു സാക്ഷിയാക്കി മാറ്റണമേ. ഓഫീസിൽ വരുമ്പോൾ നിങ്ങൾ സാക്ഷ്യം പറഞ്ഞതാണെന്ന് ചോദിക്കത്തുള്ളൂ. അച്ഛനെ കാണുന്ന അത്യാവശ്യമാണെന്ന് അവർ പറയണമെങ്കിൽ, ഒരു കൗൺസിലിംഗ് വേണമെന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ മെസ്സേജ് എടുക്കണമെന്ന് പറയുകയാണെങ്കിൽ അവർ സാക്ഷ്യം പറഞ്ഞാണെന്ന് ചോദിക്കും നിങ്ങളോട്. അപ്പം നിങ്ങളത് കിട്ടുന്ന അവസരത്തിൽ സാക്ഷ്യം പറഞ്ഞതിൻ്റെ കോപ്പി കൈ സൂക്ഷിക്കണം. നിങ്ങൾ കോപ്പി സൂക്ഷിച്ചാൽ മതി. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഉടമ്പടി 1 പുതുക്കിയതാകാം, പക്ഷേ വിഷയം ഭയങ്കര സീരിയസ് ആണ് വിഷയം. അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്കറിയാം, നിങ്ങൾ പറയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് ഇത് തന്നെ ജോലിയായത് കാരണം ഒരാളുടെ വിഷയം എന്തുമാത്രം സീരിയസ് ആണ് ഞങ്ങൾക്ക് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഓഫീസിൽ ഇരിക്കുന്നവർക്ക് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ തിരക്ക് കുറവുള്ള ദിവസമാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചീട്ട് കിട്ടും. ഇപ്പോൾ ഉടമ്പടി 1 പുതുക്കിയാലും ചീട്ട് കിട്ടും. പക്ഷേ വിഷയം ഭയങ്കര നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത വിഷയമായിരിക്കണം. അല്ലാതെ നിങ്ങൾ സ്റ്റൈലിൽ അച്ഛനെ കാണാൻ വേണ്ട ആൾക്കാർക്ക് കിട്ടത്തില്ല ചീട്ട്. അപ്പോൾ നമ്മൾ ഉടമ്പടി എടുത്തിരിക്കുന്നതിൻ്റെ കാര്യം അത് തന്നെ, ആ വിഷയം ഉള്ളത് കൊണ്ടാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അല്ല അച്ഛനെ കാണാനല്ല, ആർക്ക് തെറ്റിദ്ധാരണ വരുത്. അച്ഛനെ കാണാനല്ല ഉടമ്പടി എടുക്കുന്നത്. പരിശുദ്ധ അമ്മയുമായിട്ട് മധ്യസ്ഥയിൽ, ഈശോയുടെ തിരുസേനയും മധ്യസ്ഥത്തിൽ നമ്മൾ അവൻ പറയണ പോലെ ചെയ്ത് കർത്താവിൻ്റെ സുവിശേഷ സാക്ഷിയാകുമ്പോൾ നിങ്ങൾക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളാണ് ആൾക്കാർ സാക്ഷ്യമായിട്ട് പറയണത്. അപ്പോൾ അതിൻ്റെ എന്ത് വിഷയം ഉണ്ടെങ്കിലും, ഇപ്പോൾ ജപ്തി നടപടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് അച്ഛനുമായിട്ട് വിഷയം ഡിസ്കസ് ചെയ്യാനോ പ്രാർത്ഥിക്കാനോ ഒക്കെ അവസരം തരും. അപ്പോൾ ജപ്തിയുടെ പേപ്പർ ഉണ്ടാകണം. നിങ്ങൾ എന്തെങ്കിലും പേപ്പർ കാണിക്കരുത്. ഈ തിരക്കിൻ്റെ ഇടയിൽ ഇന്ന് ചേടുത്ത് ജപ്തിയാണെന്ന് പറഞ്ഞ് എഴുതിക്കൊണ്ട് വന്നു. അത് പുറത്തുനിന്നാണ് അവർ പറഞ്ഞത്, ജപ്തിയുടെ പേപ്പർ ഇങ്ങനെ ഉയർത്തി കാണിച്ച്. ഇവിടെ വന്ന് എൻ്റെ അടുത്ത് നോക്കിയപ്പോൾ ആ പേപ്പർ ജപ്തിയുടേതല്ല, കോർട്ട് ഓർഡറിൻ്റെതാണ്. അവരുടെ മക്കൾ തമ്മിലുള്ള കല്യാണത്തിൻ്റെ അത് വിഷയമാണ്.
അപ്പോൾ അതിന് ജപ്തി എന്ന് പറഞ്ഞ് എഴുതിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇനി മക്കളെ ജപ്തി ചെയ്തുകൊണ്ട് കോടതി പോകാമെന്നറിയത്തില്ല, കാര്യം അവരുടെ കയ്യിരിപ്പതാണ്. അങ്ങനെ ഒന്നും ചെയ്യരുത്. കറക്റ്റ് അതായത് കറഞ്ഞ് പറഞ്ഞാൽ മതി. അത് ആ സബ്ജക്റ്റ് ഡീൽ ചെയ്യണത് ഇവിടെ രണ്ടാം നമ്പർ കൗണ്ടറിലാണ്. അപ്പോൾ 2 തരം ഓഫീസുണ്ട് ഇവിടെ. ഒന്ന് സെൻട്രൽ ഓഫീസ്, അതിൻ്റെ അകത്താണ് എമർജൻസി കാര്യങ്ങൾ ചെയ്യണത്. പക്ഷേ ഉടമ്പടി പുതുക്കിയ വിഷയങ്ങളൊക്കെ ചെയ്യുന്നത് അവിടെ അല്ല, അത് 2ാം നമ്പർ കൗണ്ടറിലാണ്. വിശ്വസ് ബ്രദറാണ്. അവരൊക്കെ വിളിച്ചെന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ഞാൻ 2 പുതുക്കിയിട്ടുള്ളൂ, അല്ല 1 പുതുക്കിയിട്ടുള്ളൂ, പക്ഷേ എൻ്റെ വിഷയം ഇതാണ്, എൻ്റെ അപ്പൻ കിടപ്പിലാണ്, അപ്പനെ പിടിച്ച് കിടത്തിച്ചും വരരുത് ഇവിടെ. അത് അങ്ങനെ ആൾക്കാർ ചെയ്യും. അത് ഒരു എങ്ങനെയെങ്കിലും ചിലരുടെ ഉദ്ദേശം അച്ഛനെ കാണുന്നതോടുകൂടി ഉടമ്പടി ഉഴപ്പാൻ തീരുമാനിക്കുന്നവരുണ്ട്. അതൊക്കെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് ഉടമ്പടി ഉഴപ്പാൻ വേണ്ടിയാണ്. അതോടുകൂടി ഈ സംഭവം കർത്താവായിട്ടുള്ള ബന്ധങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ട് ഇവർ അതിനു വേണ്ടിയുള്ള ചില ആൾക്കാർ അതിൻ്റെ അകത്ത് സത്യമല്ലാത്ത കാര്യങ്ങളൊക്കെ കോടതി അവിടെ ഓഫീസിൽ പറയും. അങ്ങനെ ഒന്നും പറയരുത്. നിങ്ങൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞങ്ങളിവിടെ ഇരിക്കുന്നത് തന്നെ 10-50 സ്റ്റാഫിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട് ദിവസം. ഇരിക്കുന്നത് തന്നെ ഈ മനുഷ്യൻ്റെ കണ്ണുനീര് കേൾക്കാനും അതിന് ദൈവദൃശ്യത്തിൽ സമർപ്പിക്കാനും അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചൊക്കെയാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പം അതുപോലെ നിങ്ങളും അതുപോലെ തന്നെ വന്ന് ഉടമ്പടിയോട് എടുക്കുമ്പോൾ തന്നെ കർത്താവേ എന്നെ നിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം നിങ്ങൾ. ഇപ്പോൾ ഉടമ്പടി യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ, ഇപ്പോൾ നമ്മുടെ യൂട്യൂബാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങൾക്കിത് കിട്ടുന്ന സമയത്ത് 5 ലക്ഷം നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഉണ്ടാകും. 10 കോടി മനുഷ്യർ ഓൾറെഡി വ്യൂവേഴ്സായിട്ട് ഇതിൻ്റെ പ്രേക്ഷകരുണ്ട്. 10 കോടിയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ആൾക്കാർ ഇത് കൂടുന്നവരുണ്ട്, പ്രാർത്ഥന കൂടുന്നവരും. 10 കോടി വന്നില്ല. കാര്യം എല്ലാം കൂടി നമുക്ക് ഉടമ്പടി എടുത്തിരിക്കുന്നവർ അത്രയൊന്നും ഇല്ലല്ലോ. 10 കോടി എന്ന് പറയുമ്പോൾ വല്ലതും 5 ലക്ഷം വല്ലതൊക്കെ ഉണ്ടാകും. വർഷങ്ങളായിട്ട് 2015 മുതലേ. അപ്പോൾ അത് 90 ദിവസമല്ലേ ഉള്ളൂ ഉടമ്പടി. അപ്പോൾ അത്യാവശ്യക്കാരാണ് ഇത്. പിന്നെയും ആ ഉടമ്പടിയുടെ കൃപയിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സാക്ഷ്യം പറഞ്ഞിട്ട് അത് പുതുക്കണത്. അപ്പോൾ നിങ്ങളെ പുതുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പുതുക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഉടമ്പടി നിലനിൽക്കുകയാണെന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഞാൻ ഇത് ഞാൻ ഉടമ്പടി നിലനിൽക്കുകയാണ്, അപ്പോൾ എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എനിക്ക് ഈ വിഷയത്തിൽ അച്ഛനോട് സംസാരിച്ചൊരു തീർപ്പിലെത്തണം, ബ്ലെസ്സിങ് വേണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വീട് ഇല്ലാത്തതാണെന്നൊക്കെ പറഞ്ഞാൽ അവർ പറയും ജസ്റ്റ് നിങ്ങൾ പ്രെയർ ചെയ്യ്. കാര്യം ചിലപ്പോൾ 3ാമത്തെ പുതുക്കിനായിരിക്കും ചിലപ്പോൾ കർത്താവ് ആ സ്ഥലം എടുക്കണത്, ആ വിഷയം. അപ്പോൾ അതിന് ഒരു ഇപ്പം തന്നെ മരിക്കുമോ എന്നുള്ള രീതി അവിടെ പോയി അവതരിപ്പിക്കരുത്. കാര്യം ഞങ്ങൾക്കറിയാം അതിൻ്റെ എന്തുമാത്രം അതിൻ്റെ വിഷമങ്ങളുണ്ട് എന്നറിയാൻ പറ്റും. അപ്പോൾ വളരെ സീരിയസ് ആണെന്ന് തോന്നണതിന് നിങ്ങൾ 1 പുതുക്കിയാലും ആൾക്കാരെ ഞാൻ കാണാം. പക്ഷേ വിഷയം സീരിയസ് ആകണം. ഈ ലൈറ്റായിട്ടുള്ള വിഷയങ്ങൾ വരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും വിചാരിക്കരുത് അച്ഛനെ നീല ഉടമ്പടി ആയാൽ അത് ആൾക്കാരെ കാണുന്നില്ല. ഞാൻ 1 പുതുക്കിയ ആൾക്കാരെ കാണും. കൊള്ളാം. ഉടമ്പടി പുതുക്കിയില്ലെങ്കിലും ഇപ്പോൾ ഈ ഉടമ്പടി എടുക്കുന്ന ദിവസം ആൾക്കാർ കാണുന്നത് എങ്ങനെയാണ്? അത് കിഡ്നി രോഗികളെ, കരൾ രോഗികളൊക്കെയാണ് കാണുന്നത്. കാര്യം അവർക്ക് നമുക്ക് ഒരു ദിവസം നേരത്തെ അവരെ കണ്ട അത്രയും നല്ലതാണ്. കാര്യം നമ്മളല്ല ഇവർ സൗഖ്യപ്പെടുന്നത്, കർത്താവല്ലേ. അപ്പം അവരുടെ കാര്യം പറയാൻ വേണ്ടി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടത്തിൽ 10,000-കണക്കിന് ജപമാല എത്തിയിട്ടുള്ള ഈ അൾത്താറയിൽ, ഈ വിശുദ്ധ അൾത്താറ എന്നുകൊണ്ട് അവരൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് ഈ ആൾക്കാർ സാക്ഷ്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. സാക്ഷ്യം അത്രയും വലിയ സാക്ഷ്യങ്ങളായി ആൾക്കാർ പറയണത്. അത് ഒരു ദിവസം 25 സാക്ഷ്യം വെച്ച് പറയണില്ലേ. അപ്പോൾ എന്തോ ഒരു വലിയ സംഭവങ്ങളാണ് ദൈവത്തിന്. അതായത് നമ്മളെല്ലാ സാക്ഷ്യവും പറയിപ്പിക്കത്തില്ല, ഒരു A ക്ലാസ് സാക്ഷ്യമേ പറയിപ്പിക്കത്തുള്ളൂ. B ക്ലാസ്സൊക്കെ ഒത്തിരി 10,000-കണക്കിനുണ്ട്, പറയിപ്പിക്കത്തില്ല. കാര്യം സമയമില്ലാത്തത് കൊണ്ടാണ്. കാര്യം ഒരു ദിവസം നമ്മൾ 9 മണിക്ക് തുടങ്ങും, 5 മണിക്ക് ക്ലോസ് ചെയ്യുമല്ല. അതിനുള്ളിൽ പറയിപ്പിക്കാൻ പറ്റുന്നത് 25 സാക്ഷ്യമാണ് പറയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അത് ഞങ്ങൾ പറയിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് A ക്ലാസ്സാണ് പറയിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളത് ശരിക്കും വിഷയം ഭയങ്കര ഉടമ്പടി എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് നിൽക്കുക. ആരും തെറ്റിദ്ധരിക്കരുത് അച്ഛൻ ആൾക്കാരെ കാണുന്നില്ല അതുകൊണ്ട് ഉടമ്പടി പുതുക്കേണ്ടതെന്നൊക്കെ ചില ആൾക്കാർ. അപ്പം അവർ പുതുക്കേണ്ടതെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാര്യം അവരുടെ ഉദ്ദേശം ഉടമ്പടിയല്ല, അച്ഛനെ കാണുകയാണ് ഉദ്ദേശം. അപ്പം അതുകൊണ്ട് അവർ പ്രൊസീഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ദൈവമാണ് ഉടമ്പടി എടുത്തതിൻ്റെ ഉദ്ദേശം. അമ്മയുടെ മധ്യസ്ഥയിലാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ആത്മീയ വളർച്ചയും നിത്യതയിലുള്ള മഹത്വമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഉടമ്പടി പുതുക്കണം. ചില ആൾക്കാർ ഉടമ്പടി വെച്ചിരിക്കുന്നത് അച്ഛനെ കാണുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കണമെന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധാരണയിലാണ്. അത് ആണ് ആൾക്കാർ. അപ്പോൾ അച്ഛനെ കാണാനാണെങ്കിൽ നിങ്ങൾ പുതുക്കണ്ട. കാര്യം അത് നിങ്ങൾ ഉടമ്പടി എടുക്കുക പോലും ചെയ്യരുത്. കാര്യം ആ ഉടമ്പടിയുടെ ലക്ഷ്യം അതല്ല.
ഉടമ്പടിയുടെ ദിവസം അവൻ പറയണ പോലെ ചെയ്തിട്ട് ദൈവത്തിന് പോലും നിങ്ങളെ സഹായിക്കുന്നതിന് പരിമിതികളുള്ള വിഷയത്തിൻ്റെ മേലെ അമ്മയുടെ മധ്യസ്ഥത്തിൽ കാനായിലെ കല്യാണം പോലെ മനുഷ്യനെ ഇടപെട്ടതിൻ്റെ സാക്ഷ്യങ്ങളാണ്. 6000 സാക്ഷ്യമുണ്ട് യൂട്യൂബിൽ, പോരെ? അത് എ ക്ലാസ് എന്നാണ്, എ ക്ലാസ് സാക്ഷ്യങ്ങളാണ്. 60,000 കാണും സാക്ഷ്യം, ബി ക്ലാസ് വേറെ ഉണ്ട്, അതല്ലേ? ഇത് എ ക്ലാസ് സാക്ഷ്യങ്ങളാണ്. അപ്പോൾ അത് തന്നെയാണ്, അത് വെച്ചാൽ അത് അത്രയും കൃത്യമായിട്ട് ആൾക്കാർ ചെയ്ത് അതിൻ്റെ ഫലം കണ്ടിട്ടുള്ള പ്രൂവൺ പ്രയറാണിത്, പ്രൂവ് ചെയ്ത പ്രാർത്ഥനയാണിത്. കുറച്ചു കാലം ആയിട്ടുണ്ടെങ്കിലും 10,000 അനുഭവിച്ച് പ്രൂവ് ചെയ്ത പ്രാർത്ഥന ഉടമ്പടി, അത് ദൈവികമായ പദ്ധതി ആയത് കാരണമാണ് അതിന് പിന്നോട്ട് പോകാത്തതിൻ്റെ കാര്യം മുന്നോട്ട് തന്നെ പോകുന്നത്. ഹെവി ആയിട്ടുള്ള വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ഉടമ്പടി മുന്നോട്ട് പോണത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. എന്തിനാണ് ഞങ്ങളത് പറയണത്? കർത്താവിനെ അറിയാത്തത് അറിയിക്കണം, ദൈവത്തിനെ അറിയാൻ പറ്റാത്ത താല്പര്യമില്ലാത്ത ഒരു കാലത്ത്. കാര്യം ഇവിടെ എല്ലാവരുടെയും ആവശ്യത്തിന് പണമുണ്ട്, ആർക്ക് ആരോഗ്യമുണ്ട്, അവർക്ക് എന്തിനാണ് ദൈവം ഒരു ആഡംബരപരിക്കോ ദൈവം, എനിക്ക് ആവശ്യമില്ല, ഞാൻ തന്നെ ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിലേക്ക് അവർക്ക് വെളിച്ചം കിട്ടാനും നിങ്ങൾ അവിടത്ത് പോയിട്ട്, അവർ ചിലപ്പോൾ ഒരു മനുഷ്യന് ഒരു മിനിറ്റ് മതി അവൻ്റെ നിസ്സഹായത അവൻ മനസ്സിലാക്കിയിട്ട് ദൈവത്തിലേക്ക് പിന്തിരിയാൻ. അപ്പോൾ അതിനുവേണ്ടി അവരുടെ ആത്മവിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനും നമ്മൾ പത്രം കൊടുക്കും. പക്ഷേ ഞങ്ങളെന്താ ചെയ്യണത്? യൂട്യൂബ് ഈ 5 ലക്ഷം ഉണ്ടെങ്കിലും ഞങ്ങൾക്കൊരു 1.5 ലക്ഷം വെച്ച് വേണമെങ്കിൽ ഒരു മാസം കിട്ടേണ്ടതാണ്. ഞങ്ങൾ വാങ്ങിക്കത്തില്ല, അത് ഞങ്ങൾ എഴുതി കൊടുത്തിരിക്കുകയാണ്. ഒറ്റ പൈസ 2016 എഴുതി കൊടുത്തതാണ്. ഞങ്ങൾക്ക് ഒറ്റ പൈസയും ഇതിൽ വേണ്ട. ഞങ്ങളുടെ ഉദ്ദേശം അതല്ല, ഇത് വെച്ച് പൈസ ഉണ്ടാക്കണതല്ല. ഞങ്ങൾ എന്തുകൊണ്ടാണ് നിർബന്ധമായിട്ട് നിങ്ങളെ കൊണ്ട് ചിലർ നിങ്ങളുടെ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ഉടമ്പടി ധ്യാനം ഇവിടെ ഉള്ളൂ. അത് നിങ്ങൾ ഉടമ്പടി എടുത്തവരത് കിട്ടിയില്ലെങ്കിൽ അവർക്ക് അപ്ഡേഷൻ കിട്ടത്തില്ല. അതുകൊണ്ടാണ് നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണത്. എന്നിട്ട് നിങ്ങളത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. സാക്ഷ്യം വരുമ്പോൾ സുവിശേഷ വേലയാണ്, അത് പ്രാർത്ഥിച്ചാണ് കൊടുക്കേണ്ടത്. പ്രാർത്ഥിച്ച് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പ്രേക്ഷിത ജോലിയായിട്ട് നമ്മളത് ചെയ്യണത്. അത് അവൻ പറഞ്ഞതാണ്, ഈശോ പറഞ്ഞതാണ്. എന്തായാലും ലോകം മുഴുവൻ പോകണം, എല്ലാ ശിശുക്കളും സുവിശേഷം പ്രസംഗിക്കണം. അവൻ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാൻ വേണ്ടിയാണ് കൃപാസനം പത്രം വാങ്ങിച്ച് കൊടുക്കണതും അതുപോലെ തന്നെ കൃപാസനത്തിൻ്റെ ഉടമ്പടി ധ്യാനം ഷെയർ ചെയ്യണതും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണതും. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് കമ്പനിയിൽ നിന്ന് 5 പൈസ പോലും മേടിക്കണില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാം ഇത് പ്രേക്ഷിത പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ പൈസ ഉണ്ടാക്കുന്ന ബിസിനസ് അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. കാര്യം കൃപാസനം പത്രം, ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം പറഞ്ഞത് എന്താണ്? എൻ്റെ വീട്ടിൽ ആഭിചാരമായിരുന്നു, 8 കൊല്ലം വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, ഗ്രൂപ്പ് പ്രാർത്ഥനയില്ല. കൃപാസനം പത്രം കിട്ടിയപ്പോഴാണ്. പത്രം കിട്ടണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നരകമായിരുന്നു ഞങ്ങളുടെ വീട്, ഇന്ന് ഞങ്ങളുടെ വീട് സ്വർഗ്ഗമാണ്. അപ്പോൾ പത്രം എന്ന് പറയുമ്പോൾ എന്താണ്? എന്തുകൊണ്ടാണ് ഈ കൃപാസനം പത്രത്തെ പിശാച് ആക്രമിച്ചത് ഒരു കാലത്ത്? കാര്യം ഈ പത്രമാണ് ശരിക്കും ദൈവത്തിൻ്റെ ഉപകരണമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ ആക്രമണം ഇനിയും വരും. കാര്യം പിശാചിനെ സഹിക്കാൻ പറ്റത്തില്ലല്ലോ, ആത്മാക്കൾ രക്ഷപ്പെട്ട് കുടുംബസമാധാനം ഉണ്ടായി പോകണത്. അപ്പം അതുകൊണ്ട് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പത്രം പ്രാർത്ഥിച്ചേ കൊടുക്കാവൂ. ഞങ്ങൾ പ്രാർത്ഥിച്ചാണ് ചെയ്യണത്, പ്രാർത്ഥിച്ചാണ് അതിൻ്റെ എഡിറ്റോറിയൽ എഴുതണത്, അതിൻ്റെ സാക്ഷ്യങ്ങൾ കറക്റ്റ് ചെയ്യണത്, ഓരോ പേജും വെഞ്ചരിച്ച് ഞങ്ങൾക്ക് തരണത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് വായിക്കുന്നവർക്ക് കർത്താവിൻ്റെ അഭിഷേകം കിട്ടാൻ വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ശുശ്രൂഷ ഇനി അച്ഛൻ ഏത് ദിവസം ഉണ്ടാകും, ഏത് ദിവസം ഉണ്ടാവത്തില്ലെന്നൊക്കെ ചില ആൾക്കാർ വീട്ടിൽ പോയി ഞങ്ങൾ വരുമ്പോൾ അപ്പന് ക്യാൻസറാണ്, അപ്പനെയും കൊണ്ട് വരുമ്പോൾ അച്ഛൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഉണ്ടാകുന്ന സമയം അറിയാൻ വേണ്ടി, ആ ദിവസം ഉണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടി 94-472 അതായത് 85-400 അങ്ങനെ ഒരു നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ചറിയാൻ പറ്റും. അത് സബിത എന്ന് പറയുന്ന സഹോദരിയാണ് ആ നമ്പർ എടുക്കുന്നത്. അത് അത്യാവശ്യം ഉടനെ വിളിക്കാവൂ. കാര്യം വെറുതെ കയറി വിളിച്ചാൽ പിന്നെ ഞങ്ങൾ ആ നമ്പർ മാറ്റേണ്ടി വരും. വെറുതെ എന്തെങ്കിലും ആൾക്കാർ മറ്റുള്ളവർ നിങ്ങളെന്ന് ദോഷിക്കണം. അപ്പോൾ എന്താ ഈ നമ്പറെ വിളിച്ചറിയാവോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. എല്ലാവരും ആവശ്യമുള്ളവർ ഇല്ലാത്തവരൊക്കെ കയറി വിളിക്കും. ഈ ഒരു കാര്യം. അപ്പോൾ ഇന്ന് നിങ്ങൾ വരുന്നുണ്ടോ ഇല്ലേ, അച്ഛനിവിടെ ഉണ്ടോ ഇല്ലേ, അതറിയാൻ വേണ്ടി വിളിക്കാൻ പറ്റിയ നമ്പറാണിത്. കാര്യം ക്യാൻസർ രോഗിനെ, കരൾ രോഗിനെ കൊണ്ട്, ആ രോഗികളെയും കൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ബസ് കയറ്റിയായിരിക്കും വരുന്നത്. കയറ്റി ഇറക്കി ഇവിടെ എത്തുമ്പോൾ അച്ഛനില്ലെങ്കിൽ എന്ത് സങ്കടമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഈ നമ്പറിൽ വിളിക്കണവർ. അതായത് 94-28-54-00. സബിത എന്നാണ് അവരുടെ പേര്. അവർ 9 മണി തൊട്ട് 5 മണി വരെ ഉണ്ടാവും. പിന്നെ ആ നമ്പറിൽ ആരും വിളിക്കരുത്, കാര്യം അവർ വീട്ടിൽ പോകും. പിന്നെയും പിറ്റേ ദിവസം 9 മണിക്ക് വിളിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ടതാണ് അച്ഛൻ അവിടെ ഉണ്ടോ ഇല്ലേ, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ രോഗം ഇതാണ്, അച്ഛൻ അവിടെ ഉണ്ടോ ഇല്ലയോ, അത് ചോദിച്ചാൽ മതി. അപ്പോൾ അവർ വന്ന് എന്നോട് ചോദിക്കും, ഞാൻ ഉണ്ടോ ഇല്ലാത്ത ദിവസം അവരോട് പറയും, അത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ഇപ്പം നമ്മുടെ ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും
ഈശോയുടെ നാമത്തിൽ ആശീർവാദം നൽകുകയാണ്. കാര്യം നമ്മൾ 5 ലക്ഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഒരു സുവിശേഷ പ്രേക്ഷിത ചാനലാണിത്. ദൈവത്തിൻ്റെ മഹത്വമാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ പ്രേക്ഷിത ശുശ്രൂഷയിൽ 10 കോടി ആൾക്കാർ ഇതുവരെ പ്രാർത്ഥന കൂടിയിട്ടുണ്ട്. ഇതുവരെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രേക്ഷിതരായിട്ടുണ്ട്. ആ 10 കോടി ആൾക്കാരെ ഇപ്പം ഞാൻ ആശീർവദിക്കുകയാണ്. ഇനി കൂടാനുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ ഈ ദൈവത്തിൻ്റെ ഈ ചാനൽ മാതാവിൻ്റെ സ്വന്തം ചാനലെന്ന് പറയാവുന്നതാണ്. കാര്യം ഇത് മാതാവ് മാത്രമാണ് ഞങ്ങളുടെ എംബ്ലം. അല്ല, മാതാവിൻ്റെ പേര് പറഞ്ഞിട്ട് വേറെ എംബ്ലം വെച്ചിട്ടില്ല. ഞങ്ങൾ മാതാവ് മാത്രമാണ്. കൃപാസനം മാതാവിൻ്റെ ചാനലാണിത്. ആ ചാനൽ ആണ്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഈ ചാനലിലൂടെ നമുക്കൊരു ആശ്വാസത്തിന് വേണ്ടി ഇന്നും കേരള ജനത മലയാളി ഉപയോഗിക്കുന്ന ഒരു ചാനലാണ്. അതുകൊണ്ടാണ് ഈ 10 കോടി ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് വിഷ്വൽ വന്നത്. അത് വലിയൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഈ സമയത്ത് ദൈവത്തോട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയോട് പ്രത്യേകം നന്ദി പറയുന്നു. അതിൽ പങ്കെടുത്ത് അതിനെ ഉയർത്തി ഒരു സുവിശേഷത്തിൻ്റെ ഗോപുരമായി അത് മാറ്റിയതിനെ, ഒരു ചാനലായി അതിനെ മാറ്റിയതിന് നിങ്ങളെല്ലാവരെയും, അത് ഉപയോഗിക്കുന്ന എല്ലാവരെയും, അവരുടെ കുടുംബങ്ങളെയും ഞാൻ ഈ ആരാധന ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രത്യേകം ആശീർവദിക്കുകയും അവിടെ സുവിശേഷ വേല ഇനിയും തുടർന്ന് ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തും ഷെയർ ചെയ്തും ഇനിയും ദൈവത്തിൻ്റെ ഈ സുവിശേഷ സ്വർഗീയ ദൗത്യത്തെ വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും ആശീർവദിക്കുന്നു. ആശീർവദിക്കുന്നതിന് നന്ദി പറയുന്ന കർത്താവേ, പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെ സ്പർശിക്കുന്ന നന്ദി പറയുന്നത് യേശുവേ ആരാധന. അമ്മയുടെ ചാനലിനെ ആശീർവദിച്ച് അമ്മയ്ക്കൊരു പ്രാർത്ഥന, അമ്മയ്ക്കൊരു മുറി, എൻ്റെ സ്വന്തം പ്രാർത്ഥനാ മുറി എന്നും പറഞ്ഞ് തീർത്ഥാടകർക്ക് വേണ്ടി ഒരു തീർത്ഥാടന മുറികൾ, പ്രാർത്ഥനാ മുറികൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ അകലെ നിന്നുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് താമസിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം അവരെല്ലാം പല ലോഡ്ജിലൊക്കെ താമസിച്ചിട്ട് ഒത്തിരിയേറെ പൈസ അവർക്ക് ചിലവാകുന്നുണ്ട്. അതുകൊണ്ട് ഫ്രീ ആയിട്ട് താമസിക്കാൻ വേണ്ടി നമ്മൾ മുറികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ അത് നിർമ്മാണ ഘട്ടത്തിൽ, ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, നിർമ്മാണ ഘട്ടത്തിൽ അവർക്കൊരു എമൗണ്ട് ചിലവാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 5 വർഷത്തേക്ക് അവർക്ക് ആ മുറി കിട്ടും. അവരുദ്ദേശിക്കണം 4 ദിവസം, ഒരു വർഷം അവരുദ്ദേശിക്കണം 4 ദിവസം, 5 വർഷത്തേക്ക് അവർക്ക് ആ മുറി കിട്ടും. അമ്മയ്ക്കൊരു മുറി, എൻ്റെ സ്വന്തം പ്രാർത്ഥനാ മുറി എന്നും പറഞ്ഞാണ് ആ പ്രോജക്റ്റിൻ്റെ പേര്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ആ മുറി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ 94 47 69 68 15 ഈ നമ്പറിൽ വിളിച്ചാൽ അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടുന്നതായിരിക്കും.